ಸಹಕಾರಿ ಕ್ಷೇತ್ರವೆಂಬುದು ರಾಜ್ಯ ಸರ್ಕಾರದ ಅಧೀನದಲ್ಲಿರುವ ವಿಷಯ. ಆದರೆ ಅದನ್ನು ಕೇಂದ್ರ ಸರ್ಕಾರದ ಹಿಡಿತದಲ್ಲಿ ಇರಿಸಿಕೊಳ್ಳಲು ಗೂಢತಂತ್ರ ನಡೆಯುತ್ತಿರುವುದಾಗಿ ಸಿಪಿಐ ರಾಜ್ಯ ಸಮಿತಿ ಸದಸ್ಯ ನ್ಯಾಯವಾದಿ ಗೋವಿಂದನ್ ಪಳ್ಳಿಕಾಪಿಲ್ ಹೇಳಿದರು. ಅವರು ಮಂಜೇಶ್ವರದಲ್ಲಿ ನಡೆದ ಕೇರಳ ಕೋಆಪರೇಟಿವ್ ಎಂಪ್ಲಾಯೀಸ್ ಕೌನ್ಸಿಲ್ ಕಾಸರಗೋಡು ಜಿಲ್ಲಾ ಸಮ್ಮೇಳನವನ್ನು ಉದ್ಘಾಟಿಸಿ ಮಾತನಾಡುತ್ತಿದ್ದರು. നമ്മുടെ രാജ്യത്തെ ബാങ്കുകൾ നൽകുന്ന കാർഷിക വായ്പ 28%ത്തിലേക്ക് ഉയർത്താൻ വേണ്ടി ബാങ്ക് ദേശവൽക്കരണത്തിലൂടെ രാജ്യത്ത് കഴിഞ്ഞിരുന്നു. എന്നാൽ ഈ പുതിയ സാമ്പത്തിക നടപ്പിലാക്കി സമ്പന്നനെ വലിയ തോതിൽ സഹായിക്കുന്ന ബാങ്കിന്റെ വായ്പാ നയവും മറ്റൊക്കെ വന്നപ്പോൾ അത് പഴയ നിലയിലേക്ക് താഴ്ന്നുപോയി എന്നുള്ളതാണ്. കാർഷിക വായ്പയുടെ തോത് വളരെ ചുരുങ്ങിപ്പോയി എന്നുള്ളത് ഈ ഗവൺമെന്റിന്റെ ഒരു നയം വ്യക്തമാക്കുന്നു. ഇപ്പോ കഴിഞ്ഞ 2 ദിവസം മുമ്പ് കഴിഞ്ഞ 1-ാം തീയതിയാണ് കേന്ദ്ര ബഡ്ജറ്റ് ഉണ്ട്. ആ ബഡ്ജറ്റിന്റെ തലേന്നാൾ രാജ്യത്തിന്റെ സാമ്പത്തിക അവലോകന റിപ്പോർട്ട്. സാമ്പത്തിക അവലോകന റിപ്പോർട്ടിൽ പറയുന്നത് ഇന്ത്യ രാജ്യത്തിന്റെ നിലവിലുള്ള കടം എന്ന് പറയുന്നത് രാജ്യത്തിന്റെ കടം 186 ലക്ഷം കോടി രൂപ. 186 ലക്ഷം കോടി രൂപ കടമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ രാജ്യം. 2014-15 വർഷം നരേന്ദ്രമോദി അധികാരമേൽക്കുന്ന വർഷം 55,87,000 കോടിയായിരുന്നു ഇന്ത്യയുടെ കടം. അപ്പൊ 10 കൊല്ലം കൊണ്ട് 55,87,000 കോടി 55,87,000 കോടി 186 ലക്ഷം കോടിയിലേക്ക് ഉയർന്നു എന്നുള്ളത് നമ്മൾ ഗൗരവമായി പരിശോധിക്കേണ്ടതാണ്. ರಾಮಕೃಷ್ಣ ಕಡಂಬಾರ್, ಕರುಣಾಕರ್ ಕುನ್ನತ್, ಕೇಶವ್ ಬಾಯ್ಕಟ್ಟೆ ಮತ್ತು ಸುಮಿತ್ರಾ ರಾಜನ್ ಅವರನ್ನೊಳಗೊಂಡ ಅಧ್ಯಕ್ಷೀಯ ಮಂಡಳಿಯ ನೇತೃತ್ವದಲ್ಲಿ ಸಮ್ಮೇಳನಕ್ಕೆ ಚಾಲನೆ ದೊರಕಿತ್ತು. ಬಿ ಸುಕುಮಾರನ್, ರಾಜನ್ ನಾಯರ್, ಹರೀಶ್ ಕಿಯಾರ್ ಮತ್ತು ಪ್ರದೇಶ್ ಬಡಾಚಿ ಅವರನ್ನೊಳಗೊಂಡ ನಿಯಂತ್ರಿತ ಸಮಿತಿ ಸಮ್ಮೇಳನವನ್ನು ನಿಯಂತ್ರಿಸಿತ್ತು. ಕಾಸರಗೋಡು ಜಿಲ್ಲೆಯ ಸುಮಾರು 102 ಪ್ರತಿನಿಧಿಗಳು ಸಮ್ಮೇಳನದಲ್ಲಿ ಭಾಗವಹಿಸಿದ್ರು. ವೇದಿಕೆಯಲ್ಲಿ ಎಐಟಿಯುಸಿ ನೇತಾರರಾದ ಟಿ ಕೃಷ್ಣನ್, ಸಿಪಿಐ ಜಿಲ್ಲಾ ಕಾರ್ಯದರ್ಶಿ ಸಿಪಿ ಬಾಬು, ಕೆಸಿಇಸಿ ಕಾರ್ಯದರ್ಶಿ ವಿನೋದನ್, ಜಯರಾಮ್ ಬಲ್ಲಂಗುಡೇಲ್, ಎಸ್ ರಾಮಚಂದ್ರ ಹಾಗೂ ಪ್ರಮುಖ ನೇತಾರರು ಉಪಸ್ಥಿತರಿದ್ದರು. ರೆಹಮಾನ್ ಉದ್ಯಾವರ, ವಿ4 ನ್ಯೂಸ್, ಮಂಜೇಶ್ವರ.